സാഫ്രോണ്ടേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, സ്റ്റഫ്ഡ് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി, ഡിന്നറിനുള്ള ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്, സ്റ്റഫ്ഡ് ചപ്പാത്തി. മെയിനായിട്ട് വേണ്ടത് ചപ്പാത്തി മാവ് കുഴച്ച് വെക്കണം. അപ്പോൾ അത് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, അതാണ് കൂടുതൽ കാണിക്കാഞ്ഞത്. പിന്നെ വേണ്ട ഐറ്റംസ്, കോളിഫ്ലവർ ഒരു ചെറിയ പീസ് കോളിഫ്ലവർ ചോപ്പ് ചെയ്ത് വെച്ചത്, ഒരു വലിയ സവാള ചോപ്പ് ചെയ്തത്, ഒരു രണ്ട് പച്ചമുളക്, നാല് അല്ലി വെളുത്തുള്ളി, മല്ലിയില, പിന്നെ ഇത് പാലക് ചീരയാണ്. പാലക് ചീരയും ഞാനൊരു രണ്ട് മൂന്ന് ഇതെടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം ഒരു ഇതിൻ്റെ പകുതി അരിഞ്ഞെടുത്തത്, ഒരു നാല് ബീൻസ് അരിഞ്ഞത്, പിന്നെ ഇത് സ്പ്രിംഗ് ഒനിയനാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി, പിന്നെ പെരിഞ്ചീരകം പൊടിച്ചത്, ഇത്രയാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ടെങ്കിൽ സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടുണ്ട്, സവാള ഒന്ന് വഴങ്ങി വരട്ടെ. ഒരു ഹെൽത്തി ഡിന്നറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് അതിനകത്തേക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം. സവാള ഒരുവിധം വാടി വരുമ്പോൾ ബീൻസ് ഇടാം. ഇതിനകത്തേക്ക് നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ്, അതൊക്കെ കൊടുക്കാം. ഈ കോളിഫ്ലവറാണ് ഇട്ട് കൊടുക്കണം. അത് നമ്മൾ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് ഒന്ന് ഇതാക്കി എടുത്തതാണ്, അപ്പം അതിനകത്തുള്ള വിഷാംശങ്ങളൊക്കെ പോകാൻ വേണ്ടി. അതിന് ശേഷം വന്നിട്ട് ചോപ്പ് ചെയ്തെടുത്തേക്കണം. പാലക്ചീര ഇട്ട് കൊടുക്കാം. പാലക്ചീര ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ, രണ്ട് മിനിറ്റ്. അപ്പോൾ ഒന്ന് ആവിയിൽ അതൊന്ന് ആയി കിട്ടുന്നു. പാലക്ചീര ആവിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, നമുക്ക് ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവിനിടുന്നത് ആകെ രണ്ട് പച്ചമുളകും പിന്നെ കുരുമുളക് പൊടിയും മാത്രം ഇട്ടാം. വേറെ മസാലകൾ അധികം ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഇടുന്നത്, ഉണ്ടാക്കുന്നത്, ഇടുന്നതല്ല ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിടേണ്ടത് വലിയ ജീരകം പൊടിച്ചത്. മസാലയായിട്ട് ആകെ ചേർക്കുന്നത് നമ്മൾ അത് മാത്രമേ ഉള്ളൂ, കുരുമുളക് പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ക്യാപ്സിക്കം ഒന്നും അധികം പാടണ്ട, അതാണ് ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നും അധികം പാടാതെ ചെറുതായിട്ടൊന്ന് കടിക്കണം. അപ്പം അത് വരെ അധികം നേരം ഇട്ട് നമുക്ക് വഴറ്റണ്ട. ഇനി ഇതിനകത്തേക്ക് നമുക്ക് സ്പ്രിംഗ് ഒനിയൻ ഇട്ട് കൊടുക്കണം. അതും അധികം വാടയൊന്നും വേണ്ട, അത് ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ മതി അത്. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതൊന്നും വാടണ്ടതൊക്കെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇട്ടാൽ മതി. നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്, സ്റ്റഫ് ചെയ്യാനുള്ള കൂട്ടാണ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് ചപ്പാത്തിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ചപ്പാത്തി ഉണ്ടാക്കാം. കുഴച്ച് വെച്ചാൽ മാവ് ഒന്ന് എടുത്തൊന്ന് കുഴച്ചിട്ട് ഉണ്ടാക്കി എടുക്കാം, ചെറിയ ചെറിയ ബോളാക്കി എടുത്താൽ മതി. ഒന്ന് പരത്തിയെടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ആ മസാല വെച്ച് കൊടുക്കാം. കട്ടി കൂടുതലാണെന്ന് തോന്നി എക്സസ് വരുന്ന പൊടി വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് പരത്തി കൊടുക്കാം.
ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കുക. ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. ഓരോ ഭാഗം നമ്മൾ മറിച്ച് മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് കൊമ്പളച്ചക്ക വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് അതേപോലെ ചുട്ടെടുക്കാം. അങ്ങനെ സ്റ്റഫ്ഡ് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. നല്ല സോഫ്റ്റുമാണ്. അതിൻ്റെ ഉള്ളിലെ ഫില്ലിംഗ് ഒക്കെ എങ്ങനെയെന്നൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ട ഓക്കെ, ഞാൻ അരച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുമാണ്. അപ്പോൾ ഇത് ഹെൽത്തിയുമാണല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വേറെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.